പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. സാക് സഫാരിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കൊയിലാണ്ടിയുടെ കുമരകമെന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ വിശേഷിപ്പിക്കാവുന്ന കൊയിലാണ്ടി നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ജൈവ വൈവിധ്യ പാർക്കും അതിൻ്റെ ചുറ്റുപാടുമാണ്. പ്രകൃതി ഭംഗി കൊണ്ട് സമ്പന്നമായിട്ടുള്ള ഒരു പ്രദേശം. നെല്ലാടിയിൽ നിന്നും മുജുകുന്നിലേക്ക് പോകുന്ന വഴി കൊടക്കാട്ടുമുറി കൊന്നങ്കണ്ടി താഴെയാണ് ഈ പ്രദേശമുള്ളത്. അഗലാപ്പുരി പുഴയുടെ വിശാലമായ ആ കായൽപ്പരപ്പിൻ്റെ മനോഹാരിത, അതുപോലെ പാതിരാമണലിനെ അനുസ്മരിപ്പിക്കുന്ന തുരുത്തുകൾ, അങ്ങനെ എന്തുകൊണ്ടും നമുക്ക് കൊയിലാണ്ടിയുടെ കുമരകമായി മാറാവുന്ന ഒരു പ്രദേശം തന്നെയാണ് ഈ കൊന്നങ്കണ്ടി താഴ. അവിടുത്തെ മനോഹരമായ കാഴ്ചകൾ കണ്ടു നോക്കാം. വിശാലമായ കായൽപ്പരപ്പ്, ചെറുതുരുത്തുകൾ, കീയരൂർ കുന്നിൻ്റെ വശ്യമനോഹാരിത, ഇതെല്ലാം ഈ ഒരു പ്രദേശത്തെ അതീവ ഭംഗിയുള്ളതാക്കി മാറ്റുന്നുണ്ട്. കുമരകത്തോട് സാദൃശ്യമുള്ള ഈ ഒരു കായൽ കാഴ്ച ഏതുച്ച സമയത്തും ഇവിടെ വന്നാലും നല്ല കാറ്റും ആ കിളികളുടെ ശബ്ദവും ഒക്കെ ഇഴകിച്ചേരുമ്പോൾ ഈ പ്രകൃതിയിൽ നമ്മൾ അറിയാതെ അലിഞ്ഞുചേരുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നുണ്ട്. നഗരത്തിലെ തിരക്കുകൾക്കിടയിൽ നിന്നും നമുക്ക് ഒഴിവുവേളകൾ ചെലവഴിക്കാൻ പറ്റിയ ഒരിടം തന്നെയാണ് ജൈവവൈവിധ്യ പാർക്ക്. കൊയിലാണ്ടി നഗരസഭ ജൈവ വൈവിധ്യ ബോർഡിൻ്റെ സഹകരണത്തോടു കൂടിയാണ് ഈ പാർക്ക് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. പാർക്കിൻ്റെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്ന ബോർഡാണിത്. ഇതിൻ്റെ തൊട്ട് പിറകിലായിട്ട് ഒരു ഔഷധ ഉദ്യാനമുണ്ട്. ആ ഔഷധ ഉദ്യാനത്തിൽ ആ സസ്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള അതിൻ്റെ എല്ലാ ഡേറ്റയും കിട്ടുന്ന QR കോഡടക്കം സ്റ്റിക്ക് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഠനത്തിനും എല്ലാതെയൊക്കെ തന്നെ വരുന്ന ആളുകൾക്ക് സ്കാൻ ചെയ്ത് ആ സസ്യത്തെക്കുറിച്ച് കൂടുതലായി പഠിക്കാനും അറിയാനും പറ്റുന്നു എന്നുള്ളതും വലിയ ഒരു പ്രത്യേകത തന്നെയാണ്. ആ ഒരു ഉദ്യാനത്തിൻ്റെ പണി ആരംഭിച്ചിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ ശലഭ പാർക്ക് ഇവിടെ വരുന്നു എന്ന് പറയുന്നു. ഒരു സൈഡിൽ കണ്ടൽ ഫോറസ്റ്റും അതുപോലെ തന്നെ തെങ്ങിൻ തോപ്പുകളും, മറു സൈഡിൽ നല്ല പുഴയോര കാഴ്ചകളുമൊക്കെയായി സഞ്ചാരികളുടെ മനം കവരും ജൈവ വൈവിധ്യ പാർക്ക് എന്നുള്ളതിന് തർക്കമില്ല. അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ജൈവ വൈവിധ്യ പാർക്കും അതിൻ്റെ ചുറ്റുപാടുമുള്ള പ്രകൃതിയും. ഈ ഒരു ജൈവ വൈവിധ്യ പാർക്കിൽ നിന്ന് കുറച്ചും കൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു തുരുത്തുണ്ട്. അതുപോലെ തന്നെ പുറക്കാടുന്നു മറ്റുമൊക്കെ വരുന്ന ഹൗസ് ബോട്ട്, കെട്ടുവള്ളങ്ങളൊക്കെ തന്നെ ഈയൊരു കായൽ പരപ്പ് കടന്നിട്ടാണ് പോകുന്നത്. ഇവിടെ നഗരസഭ ഒരു ചെറിയ പാർക്ക് കൂടി അണിയിച്ചൊരുക്കി.
മനസ്സ് നിറയ്ക്കുന്ന കാഴ്ചകൾ കൊണ്ട് സമ്പുഷ്ടമായൊരു പ്രദേശമാണ് ജൈവ വൈവിധ്യ പാർക്ക് സ്ഥിതി ചെയ്യുന്ന ഈ ഇടം. എല്ലാവരും ജൈവ വൈവിധ്യ പാർക്കിലേക്ക് വരിക. തൊട്ടടുത്ത് തന്നെ ഒരു ബോട്ട് ഹൗസ് ഉണ്ട്. അവിടെ പെഡൽ ബോട്ട് അടക്കമുള്ള ബോട്ടിങ്ങിനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. അപ്പോൾ കുടുംബമായും അല്ലാതെയും ഒക്കെ തന്നെ നമുക്ക് ഒഴിവു സമയം ചിലവഴിക്കാൻ ജൈവ വൈവിധ്യ പാർക്കിനെ നമുക്ക് തിരഞ്ഞെടുക്കാം.